അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഹെയ്സൂൻ്റെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യണം. അപ്പം നമ്മളെ ഹെയ്സൂൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ഹെയ്സൂൻ്റെ അൺബോക്സ് ചെയ്യുക പ്ലേ ബട്ടണ്. അപ്പം പറയൊക്കെ നമ്മൾക്ക് ഉറക്കം വന്നിരിക്കണ്. അപ്പോൾ ഇനിയും പുതിയ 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 വീഡിയോസ് ആയിട്ട് ഹിബൂസ് കൊണ്ടും വരും. അപ്പോൾ പറഞ്ഞ പോലെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇവിടെ പ്ലേ ബട്ടൻ്റെ വീഡിയോടെ പ്ലേ ബട്ടൻ്റെ വീഡിയോടെ പ്ലേ ബട്ടൺ കിട്ടണതിൻ്റെ മുന്നേ കുറേ ആൾക്കാർ വേറെയും ചോദിച്ചിരുന്നു പ്ലേ ബട്ടൺ കിട്ടിയാൽ കിട്ടിയാണ്. നമുക്ക് കുറച്ച് നേരം വൈകി, നമുക്ക് ഗൂഗിൾ ആഡ്സിൽ നിന്ന് പിൻ നമ്പർ വരാൻ നേരം വൈകിന്ന്. അപ്പോൾ അത് കിട്ടിയാലേ നമുക്ക് പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ പ്ലേ ബട്ടൺ ഇപ്പം നമ്മളെ കയ്യിലെത്തിക്കുന്നു. നമ്മളെ ഷോള് നേരം പോലെ നിൽക്കണില്ല, അതിമ ഇങ്ങനെ കളിക്കണം എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മൾ നമ്മളെ മാസ്റ്റർ പീസ് കട്ടിലെത്തിക്കുന്നു. ആ ഇനി ബാക്കി തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം കൈക്ക് കിട്ടാൻ വേണ്ടി കുറേ ഒന്നല്ല കുറച്ചധികം കഷ്ടപ്പെട്ടിങ്ങനെ, എന്നെക്കാട്ടിയും കഷ്ടപ്പെട്ട എൻ്റെ അമ്മയാണ്. ഞാൻ വന്ന് ഫുഡ് ഉണ്ടാക്കും, പിന്നെ റെക്കോർഡ് ചെയ്യും, ഞാൻ കണ്ടുപോകും, വീഡിയോ എടുക്കൽ, എഡിറ്റ് ചെയ്യല്, പിന്നെ സാധനങ്ങളൊക്കെ വേങ്ങി കൊണ്ടുവരലേ ഒക്കെ അമ്മ തന്നെയാണ്. അപ്പം ഇതിൻ്റെ ഇത് പകുതിയൊക്കെ ഉണ്ട്, മുക്കാൽ ഭാഗം അമ്മക്ക് തന്നെ കൊടുക്കണം. ആദ്യം നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നത് വെച്ചാൽ 500, ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ടൈമിലാണ് നമ്മളെ ചന്ദ്രേട്ടൻ്റെ നമ്മളെ അയൽവാസീൻ്റെ മോളെ കല്യാണം. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ അവരെ ബന്ധുക്കളോടൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരു 10-14 പേരെടുത്ത് പോയി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിരിക്കണേ. പിന്നെ എൻ്റെ മാമി ഗോവയ്ക്ക് കുറച്ച് മുന്നേ പോയ ടൈമിൽ ട്രെയിനിൽ കയറിയപ്പോൾ മാമനോട് പറയാണ്, അവരോടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നു. ഈ ബംഗാളിയായിരുന്നു ഇവർക്കൊക്കെ എങ്ങനെ ഇപ്പോൾ ഇബൂസ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒന്ന് മനസ്സിലാവണ്ടേ, മലയാളമൊക്കെ അവരെങ്ങനെ മനസ്സിലാക്കിയെടുക്കരു. അതെൻ്റെ മാമൻ പറഞ്ഞിട്ട് കുറേ കേട്ടി വെച്ചിരിക്കുന്നു. ആരെ കണ്ടാലും പറയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമൊന്നും നമ്മളെ കണ്ട ഒരു മനുഷ്യൻക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പറയും, ഈ ആൾക്കാരെ കണ്ട് അങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ സെലിബ്രിറ്റീസിനൊക്കെ വേറെ ആൾക്കാരെ കാണുമ്പോൾ. അപ്പോൾ ഇന്നെന്നാണ് ഇനിയൊന്നും ഒരാൾ വന്ന് ഫോട്ടോ എടുക്കലായിരുന്നു. ആ സങ്കടമൊക്കെ ഇപ്പം മാറി. ഇപ്പം നമ്മളെ പുറത്തിറങ്ങി നമ്മളെ കുറേ ആൾക്കാർ മനസ്സിലാവുന്നവരുണ്ട്. നമ്മളെ കണ്ടാൽ അവർ വന്ന് സംസാരിക്കും. പിന്നെ സ്കൂളിലൊക്കെ ഇപ്പോൾ സ്കൂൾ തുറന്ന് പെട്ടെന്ന് ക്ലാസ്സിനൊക്കെ കുട്ടികൾ ഹിബൂസല്ലേ വീഡിയോസൊക്കെ കാണലുണ്ട്, നല്ല ഇഷ്ടമാണ്. അതൊക്കെ കേൾക്കുമ്പോൾ അവരെ മുന്നിൽ നിന്നൊക്കെ പറയുമ്പോൾ ഒരു കുറവൊക്കെ ഉണ്ടാവും, എന്നാലും സബ്സ്ക്രൈബേഴ്സ് ആയതാണ് നമ്മൾ നല്ല ചിരിച്ച് കളിച്ച് സംസാരിച്ചൊക്കെ പോകും. പിന്നെ ഞാൻ ഈ യൂട്യൂബിലിങ്ങനെ മറ്റേ ബഡായികൾക്ക് പോലൊന്നും സംസാരിക്കൂലോ ഒരു മനുഷ്യനെ കണ്ടാൽ, ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും. പിന്നെ കൂടുതൽ പരിചയമൊക്കെ ആയാൽ പിന്നെ പിടിച്ചാൽ കിട്ടുമല്ലോ, പിന്നെ യൂട്യൂബിലുള്ളതിനെക്കാട്ടി അപ്പുറാവും ഞാൻ. അപ്പോൾ ഈ സംഭവം കൈക്ക് കിട്ടിയാൽ എത്ര സന്തോഷങ്ങളോട് പറയണമെന്ന് ഒരൈഡിയ ഇല്ല. പിന്നെ എടുത്തു പറയണം, എൻ്റെ അമ്മാൻ്റെ വീട്ടിൽ പോയാൽ എൻ്റെ അമ്മാൻ്റെ അനിയത്തിയുണ്ട്, സ്വയഭാത്തം ഞങ്ങൾ അവിടെ എത്തി, ഞങ്ങൾ ഇങ്ങോട്ട് വന്നാൽ സ്വയഭാത്തക്ക് കാലുവേദനയാണ്. ഞങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യാനും ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്യാനൊക്കെ കുറേ ഒന്ന് മെനക്കിടും സ്വയഭാത്ത. അവിടെ റെഡിയാക്കി, ഇവിടെ ക്ലീനാക്കണ, സാധനങ്ങളൊക്കെ കൊടുത്താൽ കുറേ കഷ്ടപ്പെട്ടിരിക്കണം. അപ്പോൾ അതിനൊക്കെ എല്ലാവർക്കും കൂടെ അവകാശപ്പെട്ടാണ് ഈ പ്ലേ ബട്ടണ്. പിന്നെ ഇപ്പപ്പി, ഇമ്മമ്മി, ഇപ്പമ്മി, മാമിയും, ഫൈസൽ മാമൻ, ഉക്കാക്കി, മാമിയും, എല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ട് തന്നെയാണ്. പിന്നെ എൻ്റെ അപ്പ, അമ്മ, ഇവരൊക്കെ ഫാമിലിയിൽ നിന്ന് ഉഷാർ സപ്പോർട്ടാണ്. പിന്നെ ഫ്രണ്ട്സൊക്കെ ആദ്യമൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായാലും ഇവർ പറയും ആ കുഴപ്പം നമ്മൾ അധികം എന്താണെന്ന് വെച്ചു. പക്ഷെ ഇപ്പം നമ്മളെ കൂടെ നടക്കുമ്പോൾ ആൾക്കാരുണ്ട് പറയും ഹിബൂസിൻ്റെ കൂടെ ഇനിയിപ്പോൾ നടക്കേണ്ടി വരില്ല, ആൾക്ക് എവിടെ പോയാലും മനുഷ്യന്മാരെല്ലാവരും കാണുകയാണ്, ഞങ്ങൾക്കൊന്നും നല്ലപോലെ ഹിബൂസിൻ്റെ കൂടെ നടക്കാൻ വയ്യ, അപ്പം ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ നല്ല സന്തോഷമൊക്കെ ഉണ്ട്, നല്ല സന്തോഷം, നല്ല സന്തോഷമാണ്. പ്ലേ ബട്ടൺ എത്തുന്നതിന് മുന്നേ ഭയങ്കര ഇപ്പം നമുക്ക് പ്ലേ ബട്ടൺ കിട്ടൂലേ, കുറേ ആൾക്കാർക്ക് എന്തൊക്കെയോ പ്രശ്നം കാരണം പ്ലേ ബട്ടൺ കിട്ടാതെ അങ്ങനെ കുറേ നീണ്ടു പോകണമൊക്കെ. പക്ഷെ ഇനി പ്ലേ ബട്ടൺ നമുക്ക് കിട്ടൂലേ, ഇപ്പം അടുത്തന്നെ കിട്ടുമോ ആ ഒരു ഇതെന്ന്. പിന്നെ ഉമ്മാക്ക് അറിയുന്നത് എന്നാ കിട്ടുന്നുള്ളൂ, ഇന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ ടേബിൾ മണ്ട് ഒരു പെട്ടി ഇരിക്കണം, നോക്കിയപ്പോൾ പ്ലേ ബട്ടനെ മുൻ്റെ റബ്ബേ, എൻ്റെ മനസ്സിൽ എനിക്ക് നൊലോളിയാണോ സന്തോഷമാണ്. പക്ഷെ നൊലോളി കണ്ട് വരുന്ന ഈ ആ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കേണ്ടതെന്നും അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് നമ്മളെ പ്ലേ ബട്ടൺ നമ്മളെ കയ്യിൽ വന്നിരിക്കണം. ഇതിനെക്കാട്ടി വലിയ സന്തോഷമാണ് നമുക്ക് നമ്മളെ ഹെയ്സു. ഹെയ്സു വന്നതിന് ശേഷമാണ് നമ്മളെ
ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിപ്പിക്കാൻ പറ്റിയത് യൂട്യൂബില് 100K ആയതും പിന്നെ കൊറേ കൊറേ. ഈ ഹെയ്സ് പറഞ്ഞതിന്റെ മുന്നൊന്നും നമ്മള് എടുത്തിരുന്നത് ഒരു Redmi 9i എന്ന് പറഞ്ഞിട്ടില്ല ക്ലിയർ ചെയ്യാത്തൊരു ഫോണായിരുന്നു. ആ ഫോണിൽ നമ്മള് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഫിൽറ്റർ ഇട്ടിട്ട് ഒരു കഥയിന്ന് അങ്ങനെയൊക്കെയാണ് വീഡിയോ ഇട്ടിരുന്നത്. ഹെയ്സിനെ പ്രസവിക്കുന്നതിന്റെ ഒരാഴ്ച മുന്നേ നമ്മള് ഐഫോൺ പോയി എടുത്ത് പിന്നെ ഹെയ്സ് ജനിച്ചിട്ട് ഒരു വയസ്സായിട്ടില്ല, 11 മാസമായപ്പോ നമുക്ക് 100K സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പം നമുക്ക് ഫേസ്ബുക്കിലും 100K ആവാനായി. അപ്പൊ നമ്മളെ വലിയ പ്ലേ ബട്ടനാണ് നമ്മള് ഹെയ്സു. അപ്പോൾ ഹെയ്സൂന്നും ചാനലുണ്ട്, അതും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഹെയ്സൂന്ന് തന്നെ പേര്. പിന്നെ ഇൻസ്റ്റഗ്രാം ഉണ്ട് ഹെയ്സൂന്, അതും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാം. എന്നാൽ നമ്മളെ ഫോളോ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. നമുക്ക് കുറച്ചും കൂടെ ആഞ്ഞു പിടിച്ചാൽ നമുക്ക് ഗോൾഡൻ ഇതേപോലെ നമുക്ക് അൺബോക്സ് ചെയ്യാനുള്ളതാണ്. പിന്നെ നമുക്ക് നല്ലൊരു ഒരു നല്ല ഒതുക്കുള്ള ഒരു ചെറിയൊരു വീട് നമുക്ക് ആവശ്യമാണ്. പിന്നെ ഒരു കാറ് വേണം. അതൊക്കെ നമ്മൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന നമുക്ക് കുറേ ഒന്നും പൈസ കിട്ടില്ല, കുറച്ച് കിട്ടില്ലുള്ളൂ. അത് നമ്മൾ കുറേ നമുക്ക് ഡ്രസ്സ് യൂട്യൂബിലൊക്കെ നമ്മൾ ഇടുന്ന വീഡിയോസിനുള്ള സാധനങ്ങളും പിന്നെ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണ്ടേ, അപ്പോഴല്ലേ ഒരു രസം ഉണ്ടാവില്ലേ. അപ്പം നമുക്ക് വീടും കാറൊക്കെ ഇൻഷാല്ല നമുക്ക് എടുക്കണം. അപ്പം ഇനി എന്തായാലും വലിച്ചുകൊണ്ട് നിട്ടല്ലേ നമുക്ക് ഇതങ്ങോട്ട് അൺബോക്സ് ചെയ്യാം. ഒരോട്ട് അൺബോക്സ് ചെയ്തതാണ്, പക്ഷെ എന്നാലും ഒന്നും കൂടെ അൺബോക്സ് ചെയ്യാലോ. യൂട്യൂബേഴ്സൊക്കെ ഈ പ്ലേ ബട്ടൺ ഇങ്ങനെ അൺബോക്സ് ചെയ്യാൻ കാണുമ്പോൾ ഞാനും കുറേ കൊതിച്ചിന്ന്. നമ്മളെന്നാ അതൊന്ന് തൊടുക എന്നൊക്കെ. മഴ ചെയ്തിട്ട് പ്ലേ ബട്ടൺ എനിക്ക് തണുപ്പ് പിടിച്ചു. ഇപ്പോഴാണ് ഇവിടെ നല്ല വെയിൽ വരച്ചത്, ഇതുവരെ ഇവിടെ നല്ല മഴയാണ്. അപ്പൊ എന്തായാലും നമ്മളെ പ്ലേ ബട്ടൺ ഇത് കൈക്ക് കിട്ടാൻ വേണ്ടി എത്ര കാലം നമ്മൾ നടന്ന്. ഇതാ യൂട്യൂബ് നമുക്ക് ഇതാ ഈ വലുത് വാങ്ങണം, ഇത് കിട്ടണം. നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ നല്ല മടിയില്ലാണ്, എനിക്ക് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇടലൊക്കെ ഭയങ്കര മടിയാണ്. പുറത്ത് പോയാൽ ഞാൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, എന്നിട്ട് ഉമ്മാൻ്റെ ഇടയ്ക്കിടയ്ക്ക് നുള്ളൊക്കെ കിട്ടും എനിക്ക്. ഞാൻ പുറത്ത് പോയാൽ ഇന്ന ആരും നോക്കൂല, പക്ഷെ എന്നാൽ ഞാൻ അവരെ നോക്കി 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 എന്നെ നോക്കിപ്പിക്കും. വീഡിയോ പുറത്തു നിന്നൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ ആരെങ്കിലും കാണും, ആരെങ്കിലും കാണും, അവരെന്താ വിചാരിക്കുക. അങ്ങനെയൊക്കെ ഇങ്ങനെ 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 പോവും കാണും. അപ്പൊ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരു വലിയ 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 താങ്ക് യു. അപ്പോൾ ഇപ്പൊ സപ്പോർട്ട് ചെയ്ത പോലെ നമ്മൾ ഇനി സപ്പോർട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഗോൾഡൻ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യണ്ടേ. നമ്മൾ ഏസ് നോക്കുകയാണ് ഇതിപ്പോ എന്താണ് ഈ സംഭവം എന്നൊക്കെ. അപ്പൊ ഇനി നമുക്ക് നമ്മളെ ഹെയ്സൂൻ്റെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യണ്ട. അപ്പം നമ്മളെ ഹെയ്സൂൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ഹെയ്സൂൻ്റെ അൺബോക്സ് ചെയ്യുക പ്ലേ ബട്ടൺ. അപ്പം പറയുന്നെങ്കിലൊക്കെ നമ്മൾ കുറക്കാൻ വന്നിരിക്കണ്. അപ്പോൾ ഇനിയും പുതിയ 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 വീഡിയോസ് ആയിട്ട് ഹിബൂസും കൊണ്ടും വരും. അപ്പോൾ പറഞ്ഞ പോലെ